ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ആതിരപ്പള്ളിക്കും വാഴച്ചാലിനും ഇടയിലാണ്. റോഡുകളിൽ നിന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റും. നല്ല ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യത്യാസം ഇത് മറ്റുള്ളതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത് ഇത് റോഡ് സൈഡിലായതുകൊണ്ടാണ്. റോഡിലൊരു പാലമുണ്ട്. നമുക്ക് പാലത്തിൽ നിന്നുകൊണ്ട് വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ സാധിക്കും. അതിനാൽ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് തെറിക്കുകയും ചെയ്യും കേട്ടോ. ഏകദേശം 70 അടി ഉയരത്തിൽ നിന്ന് പതിക്കുന്ന ചാർപ്പ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ കഴിയും. മഴക്കാലത്ത് വെള്ളം വളരെ കട്ടിയുള്ളതും ഉയർന്ന വേഗത്തിൽ ഒഴുകുന്നതുമായിരിക്കും. റോഡിൽ നിന്ന് അലർന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. മഴക്കാലത്ത് അതിമനോഹരവും ആകർഷകവുമായാണ് വെള്ളച്ചാട്ടം. വെള്ളം മുറിച്ച് കടക്കുവാനോ നീന്താനോ ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം താഴെയുള്ള പാറ വഴുവഴുപ്പുള്ളതാണ്. നിങ്ങളൊരു വിദഗ്ധ നീന്തൽക്കാരനാണെങ്കിൽ പോലും നിങ്ങൾക്ക് ബാലൻസ് നഷ്ടപ്പെടാം. യാത്രയ്ക്ക് അതുപോലെ ഫോട്ടോഗ്രാഫിക്കിനും നല്ലൊരു പോയിൻ്റാണിത്. വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ ഇറങ്ങുന്ന അപകടകരമാണ്. അതുകൊണ്ട് അതിനും മുതിരരുത്. ആതിരപ്പള്ളിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ചാർപ്പ വെള്ളച്ചാട്ടം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.